നമസ്കാരം എല്ലാവർക്കും സമൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് എവിടെയാണുള്ളത്? നമ്മൾ ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ്, ചാർമിനാറിന്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ ഈ ബാക്കി കാണുന്ന ഈ സ്ട്രക്ചർ ആണ് ചാർമിനാർ. കണ്ടില്ലേ, നാല് മിനാരം. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നാല് മിനാരം അല്ലേ. അതെ, ഇപ്പൊ റീപെയിന്റ് നടന്നോണ്ടിരിക്കുകയാണ്. മിനാരം പെയിന്റ് ചെയ്തു, മെയിൻ പാർട്ട് പെയിന്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. ഇത് തുറന്നിട്ടില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തുറക്കത്തുള്ളൂ അല്ലേ. കണ്ട, ഇവിടെ ഈ പണി അടക്കണോണ്ടായിരിക്കും ചിലപ്പോൾ ക്ലോസ്ഡ്. ചാർമിനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈദരാബാദ് സിറ്റിയിലെ തന്നെ ഫസ്റ്റ് മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ് ആണ് അല്ലേ. അതെ. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് തന്നെ തുടങ്ങാം അല്ലേ. നമ്മള് ഞാൻ വിചാരിച്ചില്ല ഹൈദരാബാദിലെ ഫസ്റ്റ് മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ചാർമിനാർ ആയിരിക്കും. അതെ, അടിപൊളിയല്ലേ. ഇതിൽ ഒരു രക്ഷയില്ലാത്ത ബിൽഡിംഗ് ആണ്. നടുക്കൊരു ക്ലോക്ക് ഇരിപ്പുണ്ട്, നാല് മിനാരം ഉണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം മൾട്ടി സ്റ്റോറീഡ് ആണ്. കുറെ ലെവൽസ് ഓഫ് സംതിങ് ഉണ്ടല്ലേ. ഇങ്ങനെ നോക്കാൻ ഒരു ബാൽക്കണി പോലത്തെ ഒരു സെറ്റപ്പ്. അകത്തോട്ട് റൂംസ് ഒക്കെ കാണുന്നു അല്ലേ. അതറിയത്തില്ല. ആക്ച്വലി നാല് മിനാരങ്ങൾ, ഓരോ മിനാരങ്ങളും 56 മീറ്റർ ആണ്, 184 അടി. അതെ അതെ. അപ്പൊ കണ്ടില്ലേ, ഇവിടെ ഫ്രണ്ടിൽ ഇവിടെ എന്തോ കൊടുത്തിട്ടുണ്ടോ? ഇത് ഇതാ, ഓരോ മിനാറിലും ഓരോ ഡോമുണ്ട്. കണ്ടില്ലേ, ഏറ്റവും ടോപ്പിൽ ഇതുപോലെ നാല് ഡോമുണ്ട്. ബാക്കിൽ രണ്ട് മിനാറുണ്ട്. പിന്നെ നമ്മുടെ താജ്മഹലിൽ കണ്ടതുപോലെ മിനാർസ് പുറത്തോട്ടല്ല നിൽക്കുന്നത്, ഈ ബിൽഡിങ്ങിനോട് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ശരിയാണ്. നമ്മള് താജ്മഹലിൽ പ്രൊട്ടക്ട് ചെയ്ത പോലെയാണ്. ഇതങ്ങനെയല്ല, ഇത് 90 ഡിഗ്രി തന്നെയാണ്, അറ്റാച്ച്ഡ് ബിൽഡിംഗ് ആണ്. പിന്നെ ഓരോ മിനാറിലും ഡബിൾ ബാൽക്കണി ഉണ്ട് ഇവിടെ. അതെ, ഡബിൾ ബാൽക്കണിയാണ് ഓരോ മിനാറിലും. യെസ്, അപ്പൊ ഇതാണ് ചാർ മിനാറിന്റെ ക്ലോസ് ലുക്ക്. നടുക്കൊരു ഫൗണ്ടൻ ഉണ്ടോ? ഫൗണ്ടൻ ഉണ്ട്, പ്രൊട്ടക്റ്റഡ് മോണുമെന്റ്. നമ്മൾ മറ്റേ ദേ, ഇതിപ്പം രാവിലെ 9 മണിക്ക് തുറക്കത്തുള്ളൂ. നടുക്കൊരു ഫൗണ്ടൻ ഉണ്ട്, അവിടെ ഒരു ദർഗ ഉണ്ട്. കണ്ടാ, ഇപ്പൊ രാവിലെ 9 മണിക്ക് വന്നതിന് തുറന്നു തരും കേട്ടോ. അകത്തൊരു ഡോം ഷേപ്ഡ് സ്ട്രക്ചർ ഉണ്ടോ? എനിക്കിത് കണ്ടപ്പോ നമ്മുടെ റിസംബ്ലൻസ് തോന്നിയതാണ്. നമ്മുടെ മുംബൈയിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ റിസംബ്ലൻസ് ഉണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പെർഫോറേറ്റഡ് വിൻഡോസ് ഉണ്ടോ? ഇല്ലേ, അത് ഡോം. ആ ഒരു ഓർമ്മ വന്നു. അതുപോലെ അല്ല, എന്നാലും ചെറിയ രീതിയിൽ. ഓക്കെ, ഇപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണ് ചാർമിനാർ പോലീസ് സ്റ്റേഷൻ. കണ്ടില്ലേ, അപ്പൊ അവരുടെ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ട് കെട്ടിട്ടുണ്ട്. ഇന്നോവ ആണ് കേട്ടോ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന വണ്ടി. തേണ്ട, ഒരു കിടിലും ഇന്നോവയൊക്കെ കിടപ്പുണ്ട്. ഇവര് പ്രാർത്ഥിക്കുന്നത് സൂര്യന്. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഒരു ശിവമന്ദിരമുണ്ട്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ നടന്നു പോകുന്ന ഈ ഒരു ഗലി തന്നെയാണല്ലേ ഒരു ശിവമന്ദിരമുണ്ട്. ഒരു സൂര്യനെയൊക്കെ നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനും കണ്ടിട്ടുണ്ട് പണ്ട്. പണ്ടല്ല, നമ്മുടെ പൂജപ്പുര അവിടെ ഒരു അപ്പൂപ്പനാണെങ്കിൽ ഇതുപോലെ വന്നിട്ട് പിന്നെയാണത്. ഇവിടെ ഒരു ഇവിടെ നമ്മളെ ചാർമിനാറിന്റെ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോ തന്നെ ഒരു ശിവമന്ദിരമുണ്ട്. അപ്പൊ ഇത് കണ്ടാ, ഇവിടെ ഒരുപാട് കടകളുണ്ട് അല്ലേ. ഷോപ്പ്, അതെ, ഷോപ്പിങ്ങിന് പറ്റിയൊരു പ്ലേസ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ. കണ്ടാ, അടിപൊളി അല്ലേ. അപ്പൊ ഇതെല്ലാം ഇപ്പൊ നമ്മള് വന്നു കഴിഞ്ഞാൽ അജ്ഫാൻ, അജ്ഫാനും ഉണ്ട്. കൂടുതലും ജുവലറീസ് ആണ് കേട്ടോ, അതാണ് ജുവലറീസ് ഒക്കെയാണ്. അങ്ങനെ ഇവിടെ ഓരോന്നായിട്ട് തുറന്നു വരുന്നേ ഉള്ളൂ. ഓരോ ചെറിയ ചെറിയ സ്ട്രീറ്റ് വെൻഡേഴ്സും കടകളും ഒക്കെ ചെറുതായിട്ട് തുറന്നു വരുന്നേ ഉള്ളൂ. നമ്മൾ ഈ ഒരു അതെ, അതാണ് ഇതൊക്കെ തുറക്കും. അപ്പോ ഞാനാണെങ്കിൽ കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങിയല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ട്രാഫിക് ഭയങ്കര സീനായിരിക്കും എന്ന് നമുക്കറിയാല്ലേ. പാർക്കിംഗ് കിട്ടൂല, അപ്പൊ അങ്ങനെ കുറെ ബുദ്ധിമുട്ടുണ്ട്. ചാർമിനാറിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇന്റർവ്യൂ എടുക്കണമെന്ന് ഒരു ആഗ്രഹം അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സമയം 8 മണിയായി. നമ്മൾ 8 മണിക്ക് തന്നെ ഇവിടെ വന്നു. ഇവിടുത്തെ ഹൈദരാബാദ് സിറ്റി കാഴ്ചകളാണ്. അതെ, സിറ്റി കാഴ്ചകളാണ്. അപ്പൊ നമ്മള് ഇതേണ്ട, അതെ, ഒരു ഇവിടുത്തെ ട്രാഫിക് പോലീസ് ഉണ്ടോ? തലയിൽ മറ്റേ നമ്മളെ മറ്റേ കൺസ്ട്രക്ഷൻ വെക്കണ തൊപ്പിയില്ലേ, ആ സംഭവം വെക്കണം. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. നമ്മളെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത് ഈ ഗലിയിൽ നേരെ പോകുമ്പോഴാണ്. ഇത് ബിൽഡിംഗ് ഉണ്ടോ? പഴയ ബിൽഡിംഗ്സ്, പഴയ ബിൽഡിംഗ്സ് ആണല്ലേ. അതെ, ഇവിടെ കണ്ടോ, ഒരു ചെറിയൊരു ഫൗണ്ടൻ പോലെ ഒരു സംഭവം ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടാ, കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഇവിടെ ഇപ്പൊ രാവിലെ തന്നെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ നടക്കണേ കേട്ടാ. പിന്നെ ഇവിടെ അടുത്ത് സമൂസയൊക്കെ ഉണ്ടായിക്കൊണ്ട് ഇപ്പൊ ഉണ്ട്. ഇതേണ്ടാ, ഇതൊരു ഗേറ്റ് അല്ലേ. ഇതുപോലെ പല സ്ട്രക്ചേഴ്സ് ഉണ്ടല്ലേ മു. പക്ഷെ നമുക്ക് അതിൽ ഇതിൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ.
അല്ല ഒരു ഗൈഡ് ഉണ്ടെങ്കിൽ ഹിസ്റ്റോറിക്കൽ സംഭവങ്ങളൊക്കെ പറഞ്ഞു തരാൻ ആളായേനെ പൊളിയല്ലേ പഴയതാണല്ലേ ഓ ബിൽഡിംഗ്സ് ഒക്കെ നോക്കി ബിൽഡ് ആ ബിൽഡിംഗ് ഈ ബിൽഡിംഗ് ഒക്കെ പൊളിയാറായി കുറേയൊക്കെ അടിപൊളി ദേ ഇഡ്ഡലി ഇഡ്ഡലി കട കണ്ടോ ഇവിടെ നമുക്ക് കോമൺ ആയിട്ട് കുറേ സ്ഥലങ്ങളിൽ ഇഡ്ഡലി സാമ്പാർ ഒക്കെ കിട്ടും അല്ലേ മോ അതെ യെസ് അപ്പോൾ നമ്മുടെ വണ്ടി വേണ്ട നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന അവിടെയാണ് നമുക്ക് വണ്ടി ഇവിടെ കൊണ്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കാം അല്ലേ അപ്പോൾ ഇവിടെയാണ് പുള്ളി രാവിലെ സമൂസ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു ഇതേ ഇരിക്കുന്നു സമൂസ അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് അല്ലേ റുഹാൻ റെസ്റ്റോറൻറ്റിലാണ് അതെ ഇപ്പോൾ ഇത് കണ്ട ഇവിടുത്തെ നേതാക്കളുടെ പടകളാണ് ഇതിൽ ഒരാളെ എനിക്കറിയാം ഓവൈസി അപ്പൊ സംഭവം പൂരി മാത്രമേ ഉള്ളൂ പൂരി രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല അല്ലേ രാവിലെ അതെ ഇനിയിപ്പം നല്ലൊരു ബാത്റൂം ഒക്കെ തിരക്കി നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടാ ഒരു ഇവിടെ കടയൊന്നും തുറന്നിട്ടില്ല അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും അല്ലേ മു യെസ് നമ്മളിപ്പോ ചാർമിനാറിന്റെ വേറൊരു ഗലിയിലോട്ട് കയറിയല്ലേ ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് മക്ക മസ്ജിദ് വരുന്നത് കിഡിലെ ഒരു മസ്ജിദാണ് അല്ലേ മു മക്ക മസ്ജിദ് പക്ഷെ അത് നമ്മൾക്ക് കാണാൻ പറ്റില്ല കാരണം 9 മണിക്ക് ശേഷം അത് ഓപ്പൺ ആവത്തുള്ളൂ നമ്മളെ ഈ ഇങ്ങനത്തെ സ്ട്രക്ചേഴ്സ് ഉണ്ടല്ലോ ഇതിന്റെ അടുത്തും പോയി കാണണം ദൂരെ നിന്നും കാണണം ഇപ്പൊ ദൂരെ നിന്ന് കാണുമ്പോഴത്തേക്കും കുറെ സംഭവങ്ങൾ ഈ മേളിലോട്ടൊക്കെ ഉള്ള ടോപ്പിലെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും ഇത് നോക്കുമ്പോഴത്തേക്ക് പക്ക നമുക്ക് ആ താഴത്തെ ഒരു ആർക്കിടെക്ചറിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാം അപ്പൊ രണ്ടിലും സിഗ്നിഫിക്കൻസ് ഉണ്ട് ഡീറ്റെയിലിംഗ് അറിയാൻ പറ്റും പിന്നെ ദൂരെ നോക്കുമ്പോഴേ ആ ഒരു സ്ട്രക്ചറിൽ അവർ എന്താണ് ആ ഒരു ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും സത്യം മറ്റേ ബിനാലെ ഒക്കെ പോലെ മറ്റേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടേ സത്യം ഒരാളുടെ കലാസൃഷ്ടിയാണല്ലോ ഇപ്പൊ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ ഒരു കലയാണല്ലോ അല്ലെ യെസ് അങ്ങനെ നമ്മളിത് ഹൈദരാബാദിന്റെ ഓൾഡ് സിറ്റിയിലൂടെ യാത്ര ചെയ്തോണ്ടിരിക്കുന്നതാണ് നമ്മള് താമസിച്ചത് ഹൈടെക് സിറ്റിയിലാണ് അല്ലേ നമ്മള് താമസിച്ചതിനടുത്ത് ഐക്കിയ ആമസോൺ ആമസോണിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഓഫീസാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ഏറ്റവും ലാർജസ്റ്റ് അല്ലെങ്കിൽ ബിഗ്ഗസ്റ്റ് ആമസോൺ ക്യാമ്പസ് ഉള്ളത് ഹൈദരാബാദിലാണ് പിന്നെ ഗൂഗിൾ ക്യാമ്പസ് ഉണ്ട് പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിന്റെ എല്ലാ മെയിൻ ഹെഡ്ക്വാർട്ടേഴ്സും സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ് ഇവിടെ ജോലി ചെയ്യണെടുത്ത് ചോദിച്ചാൽ മതി അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേൾക്കാൻ പറ്റും ഫേസ്ബുക്കിലാണ് ജോലി ചെയ്യുന്നത് യൂട്യൂബിലാണ് ഞാൻ ജോലി ചെയ്യുന്നത് നമ്മളൊക്കെ പറയല്ലോ യൂട്യൂബിൽ വീഡിയോ ഉണ്ടാക്കിട്ട് ഇപ്പൊ യൂട്യൂബിൽ വർക്ക് ചെയ്തു അവര് യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യുന്നത് യൂട്യൂബ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് അതെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് സിറ്റി ഉണർന്നു വരണേ ഉള്ളൂ അല്ലേ ചെറിയ കച്ചവടക്കാരും ഇവിടുത്തെ ലോക്കൽ കച്ചവടക്കാരൊക്കെ ഉണ്ട് ബാക്കി ടൂറിസ്റ്റുകളും അവർക്ക് വേണ്ടിയിട്ടുള്ള കച്ചവടക്കാരൊക്കെ എണിച്ചു വരുന്നതേ ഉള്ളൂ ഒരു വീക്ക് ആയതുകൊണ്ട് എല്ലാവരുടെയും മുഖത്തും തലയിലും ഡ്രസ്സിലൊക്കെ കളറാണ് രാവിലെ അവര് കളർ തേക്കും എനിക്ക് അറിഞ്ഞില്ല പരസ്പരം കളർ ഇങ്ങനെ എറിഞ്ഞ് ആഘോഷിച്ചോണ്ടിരിക്കും പിറ്റേ ദിവസം കുളിക്കില്ലേ ഇത് സംഭവം നമ്മളെ നാട്ടിൽ ഇപ്പൊ ഓണം ഒക്കെ ആണെങ്കിൽ തന്നെ സദ്യ ഒരുക്കണം മറ്റേതുകൊണ്ട് വെരി കോസ്റ്റ്ലി മറ്റേത് 10 രൂപ രണ്ട് കളർ പൊടി മേടിച്ചാൽ മതി എല്ലാരും പരസ്പരം എറിഞ്ഞു പിന്നെ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത് എന്നാലും നമ്മള് താമസിച്ചിരുന്ന അവിടെ ഫുള്ള് ഹോളി ആയിരുന്നു നമ്മളെ നാട്ടിൽ നിന്ന് ഇത്ര കണ്ടു നമ്മള് കോളേജിൽ പോയി അയ്യോ നമ്മളെ കോളേജിലെ ഹോളിക്ക് നിങ്ങൾ പോണം ഹോളി ഹോളി ആഘോഷിക്കാൻ പറ്റില്ല എന്ന് ഉച്ചയല്ല രാവിലെ ആകുമ്പോ തന്നെ നോട്ടീസ് വായിക്കും ഹോളി ആഘോഷിച്ചവരെല്ലാം പുറത്തു പോകണമെന്നൊക്കെ പക്ഷെ വൈകുന്നേരം ആകുമ്പോ വാങ്ങിച്ച കളറെല്ലാം തീരും അതെങ്ങനെ നമ്മള് ഗവൺമെന്റ് കോളേജിലാണ് പഠിച്ചത് അതുകൊണ്ട് നമ്മള് എസ്സിറ്റിലാണ് പഠിച്ചത് ശ്രീത്ര എന്നാൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം പാപ്പനംകോ ട്രിവാൻഡ്രം കെഎസ്ആർടിസിയുടെ അണ്ടറിലാണ് വരുന്നത് അതെ ഒരു ഗവൺമെന്റ് എയ്ഡഡ് കോളേജ് ആണ് അപ്പോ എഞ്ചിനീയറിംഗ് കോളേജ് ആണ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രശ്നമല്ല നമ്മള് നോട്ടീസ് ഒക്കെ ഈച്ച് വേണ്ടി കേട്ടി ഈച്ച് വേണ്ടി കളയും അവിടെ അങ്ങനെ ആയിരുന്നു അതാണ് നമ്മുടെ ഒരു ചിട്ട ഒട്ടും ഉണർന്നില്ല മോലെ സിറ്റി എനിക്ക് തോന്നുന്നൊരു 10 മണിയെങ്കിലും ആവുന്നു ഉണർന്നു കഴിഞ്ഞപ്പോ പറയും അയ്യോ ഉണർന്നല്ലോ എന്ത് രസമല്ലേ പഴയ സിറ്റി പുതിയ സിറ്റി ആ ഒരു കോൺട്രാസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും ഭയങ്കരമായിട്ട് വർക്കും
അതായത് വർക്ക് ചെയ്യാനും ജീവിക്കാനും നല്ല രീതിയിലുള്ള ഒരു സിറ്റിയാണ്. നമ്മളിപ്പോ ഗോൽക്കൊണ്ട ഫോർട്ടിലേക്ക് പോകാൻ പോവാണല്ലേ. അതെ, ഒരു കിടിലം ഫോർട്ട് ആണെന്നാണ് അറിഞ്ഞത്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഏൻഷ്യന്റ് ആയിട്ടുള്ള ഒരു ഫോർട്ടാണ് ഗോൽക്കൊണ്ട കിങ്ഡം ഒക്കെ. യെസ്, അങ്ങനെ നമ്മളിത് ഫോർട്ട് റോഡിൽ കൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അടിപൊളിയല്ലേ എന്റെ പൊന്നു. ഇതിൽ പോവാൻ പറ്റുമോ എനിക്കറിഞ്ഞോട്ട് നോക്കാം. പറ്റുമായിരിക്കും. സിഗ്നൽ ഒക്കെ ഉണ്ട് കേട്ടോ. Oh my god, wonderful journey. The gate unda. Gate ka the point. Shinti punna gate ka. Enikona fort inde entrance aanu. Aanu. Appo ee rendu side lum ore polathe buildings aanu. Ore height inde buildings aanu. എനിക്ക് തോന്നുന്നു ഇതൊരു ഫോർട്ടും അതിന്റെ താഴെ ഒരു ചെറിയ സിറ്റി ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു സെറ്റപ്പ് ആയിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു സ്ട്രക്ചർ മെയിന്റൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇത് ചോട്ടാ ബസാറാണ്. ഗോൽക്കൊണ്ട ഫോർട്ടിലെ ചോട്ടാ ബസാർ. നമ്മളത് ഗോൽക്കൊണ്ട ഫോർട്ട് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ. അപ്പൊ നമുക്ക് നോക്കാം അങ്ങോട്ട് പോയി. ആദ്യം പാർക്കിംഗ് കണ്ടുപിടിക്കണം കേട്ടോ. അടിപൊളിയല്ലേ. ശിഞ്ചിപ്പുന്നി തുറന്നിട്ടില്ല കേട്ടോ അമ്മു. അയ്യോ, നോ പാർക്കിംഗ്. ഇതാണ് ഗോൽക്കൊണ്ട ഫോർട്ട്. തുറന്നിട്ടില്ല, ക്ലോസ്ഡ് ആണ് കേട്ടോ ഗോൽക്കൊണ്ട. പക്ഷെ അടിപൊളിയല്ലേ. എവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല വലുതാണ് ആക്ച്വലി. നമ്മളിത് ചുറ്റി കറങ്ങി കാണിച്ചു തരാം. ഗോൽക്കൊണ്ട ഫോർട്ടിന്റെ ഓരോരോ ഭാഗങ്ങളാണ്. അതിന്റെ മുമ്പില് ബിൽഡിംഗ്, ചെറിയ ചെറിയ വീടും കടകളൊക്കെ കെട്ടി ഇങ്ങനെ ചുറ്റും ചുറ്റും ഇരിക്കുന്നതാണ്. അകത്തോട്ട് നല്ല ഈ ഫോർട്ടിന്റെ പല ഭാഗങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. വലിയ ഒരു ഫോർട്ടാണ്, വലിയ ജൈജാന്റിക് ആയിട്ടുള്ള ഒരു ഫോർട്ടാണ്. അതിന്റെ എൻട്രൻസ് ആണ് നമ്മൾ അവിടെ കണ്ടത്. പല ഭരണാധി റൂളേഴ്സും ഒക്കെ ഭരിച്ചിട്ടുള്ള സ്ഥലമാണ്. ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ഗോൽക്കൊണ്ട റൂളർ ഔറംഗസേബ് ആയിരുന്നു. അപ്പൊ അങ്ങനെ പല കിങ്ഡംസ്, ഇത് ഗോൽക്കൊണ്ട കിങ്ഡം ആയിരുന്നു യഥാർത്ഥത്തിൽ അല്ലേ. അത് കഴിഞ്ഞിട്ട് പല റൂളേഴ്സ് ഒക്കെ വന്ന് ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു വലിയ സ്ഥലം തന്നെയാണ്. ലാസ്റ്റ് വന്നത് മുഗൾ റൂളറായ ഔറംഗസീബിന്റെ കയ്യിലാണ്. നമ്മളെ ഫ്രണ്ടിൽ കൂടെ അതൊരു സ്ലോ മൂവിംഗ് വെഹിക്കിൾ പോകുന്നുണ്ട് എന്റെ പൊന്നു. അപ്പൊ രാവിലെ നമുക്ക് ബിരിയാണി കഴിച്ചാലേ അമ്മു. ബിരിയാണിയാ? ഓക്കെ. ഹൈദരാബാദിൽ വന്നു കഴിഞ്ഞാൽ ബിരിയാണി കഴിക്കണം. ഇല്ലേ, ഹൈദരാബാദില് എവിടെ ബിരിയാണി കിട്ടും നോക്കാം. സമയം ഇപ്പം 9 മണിയായി. 9 മണി കഴിഞ്ഞു. ഓക്കെ, നമ്മളിത് ഇവിടെ നമ്മുടെ ഗോൽക്കൊണ്ട ഫോർട്ട് എക്സിറ്റ് ചെയ്യാൻ അടുത്തത് വേണ്ട, ഒരു സിഗ്നൽ ഉണ്ട. 46 സെക്കൻഡ് സിഗ്നൽ ഉണ്ട് കേട്ടോ അമ്മു. അപ്പൊ ഈ സിഗ്നൽ, അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ, വന്ന വഴിക്ക് കണ്ട അതേപോലത്തെ സംഭവമായിരിക്കും. അതുപോലത്തെ ഏതോ ഒരു കോട്ടയുടെ പാർട്ടായിരിക്കും. നിങ്ങളുടെ ലോറിയൊക്കെ വരുന്നുണ്ട്. ഒരു ഒരു അറ്റ ടൈമിൽ ഇതുപോലെ ഒരു വണ്ടിക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിന് ചുറ്റും എൻട്രൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചുറ്റും എൻട്രൻസും ചുറ്റും കോട്ട സെറ്റപ്പാണ് കേട്ടോ അമ്മു. അമ്മുത ഇവിടെ ബിസിയാണ്, ആ ബിരിയാണി തപ്പി പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ബിരിയാണി കഴിച്ചിട്ടേ ഉള്ളൂ. ഒന്ന് ഇതേ പോകുന്നു. ഇപ്പൊ വാതിലൊക്കെയാന്ന് പറഞ്ഞാൽ തടി കൊണ്ടുണ്ടാക്കിട്ട് ഇരുമ്പും തടിയും ഒക്കെ എക്സ്റ്റൻഷൻ അതിന്റെ. ആ സിഗ്നൽ എടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മളത് ഗോൽക്കൊണ്ട ഫോർട്ടിന്റെ പുറത്തോട്ട് ഇറങ്ങി നമുക്ക് നേരെ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാം അല്ലേ. അങ്ങനെ ഇവിടെയും ഇല്ല അല്ലേ സംഭവം. നമ്മള് ഗൂഗിളിലൊക്കെ നോക്കി രാവിലെ ബിരിയാണി കിട്ടുന്ന സ്ഥലങ്ങൾ എല്ലായിടത്തും പോയി. രണ്ടു മൂന്ന് സ്ഥലങ്ങളിലൊക്കെ പോയി, പക്ഷെ ഒരിടത്തും ഇല്ല അല്ലേ. വെളുപ്പിന് കിട്ടുന്ന സ്ഥലമുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ ഒരു 5 മണി സമയത്തൊക്കെ വന്നാൽ കിട്ടുന്ന ഷോപ്സ് ഉണ്ട്. 10 മണിയാകുമ്പോ ക്ലോസ് ചെയ്യും രാവിലെ. ഇപ്പൊ സമയം ഒരു 2 കിട്ട സമയമാണ് നമ്മള്. 9:30. അപ്പൊ എല്ലാവർക്കും എല്ലായിടത്തും എല്ലാ ഷോപ്സിനും തീർന്ന ഒരു സ്റ്റേജ് ആണ്. പിന്നെ ഇനി അടുത്തത് 11 മണിക്കാണ് സ്റ്റാർട്ടിങ്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മൾ എന്തായാലും ഇപ്പൊ നേരെ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ്. അപ്പൊ പോകുന്ന വഴിക്ക് 11 മണിയാകുമ്പോ നമുക്കൊരു ഹൈദരാബാദി ബിരിയാണി ഷോപ്പിൽ കയറിയിട്ട് കഴിക്കാം. നമ്മളിപ്പോ ഇടയ്ക്ക് നിർത്തിയിട്ട് എന്തൊക്കെ മേടിച്ചു ഹൈദരാബാദിൽ നിന്ന്? കുറച്ച് സ്വീറ്റ്സ്, ഒരു 3-4 വെറൈറ്റി വാങ്ങിച്ചിട്ടുണ്ട്. അത്ലം സ്വീറ്റ്സ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ ഇത്രയും സ്വീറ്റ്സ് ആണ് വാങ്ങിച്ചത്. നമുക്ക് ടേസ്റ്റ് നോക്കാം എങ്ങനെ. അപ്പൊ അമ്മുവിനെല്ലാം ടേസ്റ്റ് നോക്കിയോളൂ.
അമ്മയാണ് സ്വീറ്റിന്റെ ആൾ. ഇത് കണ്ടോ, അകത്ത് ഒരു മഞ്ഞ റബ്ദി പോലത്തെ ഒരു സംഭവം, സമൂസയുടെ ഷേപ്പില് ഒരു ഗ്രീൻ സ്വീറ്റ് ആണിത്. ഈ പുറം കട്ടിയുള്ള ജെല്ലി ഉണ്ടല്ലോ, കട്ടിയുള്ള അതിന് ടേസ്റ്റ്, അകത്ത് റബ്ദി. അത്രയും കഴിക്കണ്ട, എനിക്കും വേണം. പാവപ്പെട്ട മനുഷ്യനാണ്. രണ്ടാമത്തത് നമ്മുടെ ലഡു ഉണ്ടല്ലോ, ലഡുവിലൊരു വെള്ളം ഉണ്ട നടുക്ക്. പിന്നെ അകത്തൊരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് കളറാണ്. ചുറ്റും നമ്മുടെ മറ്റേ സ്പ്രിങ്കിൾസ് ഉണ്ടല്ലോ, അതിന്റെ കറുത്ത ചോക്ലേറ്റ് ലഡു ആണ്. ചോക്ലേറ്റ് ലഡു അല്ലേ? അതെ, പക്ഷെ അകത്ത് നമ്മുടെ നോർമൽ ലഡുവിന്റെ കളറാണ്, ഡാർക്ക് കളറാണ്. അതെ, ചോക്ലേറ്റ് നല്ല രീതിയിൽ അകത്തും ചേർന്നിട്ടുണ്ട് കേട്ടോ, നല്ല ചോക്ലേറ്റി ലഡു. മനസ്സിലായില്ലേ? നമ്മുടെ ആ ഓറഞ്ച് ലഡു ചോക്ലേറ്റിൽ മുക്കി എടുത്ത് കഴിക്കുമ്പോ എന്താ ടേസ്റ്റ് ആണ്. അടുത്തത്, അയ്യോ നിന്നെ പേര് നമുക്ക് അറിയണ്ട, പേര് അറിയത്തില്ല. അടുത്തത് ഇതാണ് സംഭവം, ഒരു സ്ട്രോബെറി കളർ ഒരു സംഭവം, എന്താണെന്ന് എനിക്ക് അറിയില്ല. അകത്ത് ക്രീം ചെറിയ വെച്ചിട്ടുണ്ട്. റസ്മലൈ ഇല്ലേ, റസ്മലൈയില് സ്ട്രോബെറി ഫ്ലേവറും അകത്ത് ക്രീമും. ഓക്കെ, റസ്മലൈ കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവോ അത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ റസ്മലൈയും പേടേരും ടേസ്റ്റ് ആയിരിക്കാനാണ്. റസ്മലൈയിലും പേടേരും ടേസ്റ്റ് ആണല്ലേ? അതെ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ യാത്ര തുടരാം അല്ലേ? അങ്ങനെ നമ്മൾ ഇത് ഒരു ഹൈവേയിലോട്ട് കേറിയിരിക്കുകയാണ്. അതെ, ഹൈദരാബാദി സ്വീറ്റ്സ് ഒക്കെ കഴിച്ചിട്ട്. അതെ, നമ്മളെ നാട്ടില് ബികാഷ് ബാബു ഉണ്ടല്ലോ, ബികാഷ് ബാബു അതൊരു അതൊരു വേറെ ടേസ്റ്റ് ആണ്. കൊൽക്കത്ത ഫ്രം ബംഗാളി സ്വീറ്റ്സ്, ഇത് വേറൊരു, അതായത് ഇവര് കണ്ടന്റ് ഒക്കെ സെയിം ആയിരിക്കും, പക്ഷെ ഇവര് അതാണ്. അതായത് ഇപ്പം റസ്മലൈയുടെ ആ ഒരു സ്വീറ്റും പേടയും കൂടെ മിക്സ് ചെയ്ത് സ്വീറ്റ് ഉണ്ടാക്കാൻ പറ്റും. കാണിച്ചു തന്നിരിക്കുകയാണ്. അതിന്റെ അകത്ത് പേടയുടെ ആ ഒരു ടേസ്റ്റ് അല്ലേ. പിന്നെ ക്രീം, ഓ അടിപൊളി. അത് ക്രീം എന്ന് പറഞ്ഞാൽ തള്ളിക്കാലായിരുന്നു, അതിന് ആ പേടയുടെ ടേസ്റ്റ് ആണ് ക്രീമിന്. അങ്ങനെ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഹൈദരാബാദിനോട് വിട പറയണമൊന്നുമില്ല. നമ്മളത് ഫ്ലൈ ഓവർ വഴി സിറ്റി കാണാം, അടിപൊളി സിറ്റി അല്ലേ, പീസ്ഫുൾ ആണ്, വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ യൂട്ടേൺ എടുക്കാൻ മാത്രമേ ഇത്തിരി ബുദ്ധിമുട്ട്. അയ്യോ, നമ്മളിപ്പോ ഒരു സ്ഥലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോണം, നിങ്ങക്ക് എവിടെയെങ്കിലും ഒന്ന് അങ്ങോട്ട് റൈറ്റിലോട്ട് ലെഫ്റ്റിലോട്ട് പോകണമെങ്കിൽ അപ്പൊ തന്നെ വയ്ക്കണം, അല്ലെങ്കിൽ പിന്നെ 4 കിലോമീറ്റർ കഴിഞ്ഞ്, 5 കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞിട്ടേ യൂട്ടേൺ ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊരു കണക്കിന് നല്ലതാണ്, അതുകൊണ്ടാണ് ട്രാഫിക് ഇങ്ങനെ മെയിൻറ്റെയിൻ ആയി പോകുന്നത്, ഡിസിപ്ലിനിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മളത്തെ ഇതിന്റെ പേരെന്താ, നരസിംഹ റാവു. നമ്മള് അത് നമ്മുടെ മെയിൻ ലക്ഷ്യം ബാംഗ്ലൂർ ആണ് അല്ലേ? അപ്പൊ ഇതിനിടയില് ഈ താഴോട്ട് ഇറങ്ങിട്ട് എവിടെന്നെങ്കിലും ഹൈദരാബാദ് ബിരിയാണി കിട്ടും. നമ്മളതേ നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹൈദരാബാദ് ബിരിയാണി ഇന്നലെ കഴിച്ചു കേട്ടോ, അത് നമ്മൾ ഷൂട്ട് ചെയ്തില്ല. കാരണം എന്താറിയാമോ, നമ്മൾ ഇന്നലെ അല്ലേ, നമ്മൾ രാവിലെ മുതൽ ഒന്നും കഴിക്കാതിരുന്നിട്ട് വൈകിട്ട് എത്ര മണിക്ക്, അഞ്ചുമണി എന്തോ ആയി, നമ്മള് പോയി ഫുഡ് കഴിച്ചപ്പോ ഷൂട്ട് ചെയ്യണമെന്നും പറ്റിയില്ല, കാരണം അത്രക്ക് വേഷം കണ്ണു കാണാൻ പറ്റുന്ന അവസ്ഥ. അപ്പൊ നമ്മളിത് ഹൈദരാബാദി ബിരിയാണി അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ഒരു മലയാളിയുടെ ഒരു കടയിലെത്തി അല്ലേ, താജ് പാലസ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. വേണ്ട, ഹോട്ടൽ താജ് പാലസ് നമ്മുടെ ടോളിന്റെ അടുത്താണ് അല്ലേ? ഇത് ഏത് ടോളാണ്? അതെ, നമ്മള് ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂർ പോകുന്ന ഹൈവേയുടെ അടുത്താണ് ഹോട്ടൽ താജ് പാലസ് ഉള്ളത്. അപ്പൊ ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹൈദരാബാദി ആണോന്ന് ചോദിച്ചപ്പോ അതേന്ന് പറഞ്ഞു, നമുക്ക് നോക്കാം. നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട്, ഹൈദരാബാദി തന്നെയാണ് അല്ലേ? ഇവിടെ എങ്ങനെയാണ് കേട്ടോ, എല്ലായിടത്തും നമ്മൾ സെർവ് ചെയ്ത് തരും അല്ലേ ബിരിയാണി. അമ്മ ഇന്നലെ പകുതി കഴിച്ചിട്ട് വീണ്ടും വന്ന് സെർവ് ചെയ്തന്നല്ലേ ബാക്കി അല്ലേ.
അപ്പൊ ഇതിന്റെ ഇടം മുട്ടയൊക്കെ ഉണ്ടല്ലോ, മുട്ട ഉണ്ട്, പിന്നെ ഗ്രേവി ഉണ്ട്, പിന്നെ സാലഡ് ഉണ്ടല്ലേ. ഗ്രേവി അല്ല കേട്ടോ, ഇത് വേറെ സംഭവമാണ്. ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഇത് വേറെന്തോ ഒരു സംഭവം വെച്ചൊരു ഉണ്ടാക്കുന്ന ഒരു ഇതാണ് ഗ്രേവി. ഐ മീൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗ്രേവി ഉദ്ദേശിക്കുമ്പോ ചിക്കന്റെ ഗ്രേവി എന്നല്ല ഉദ്ദേശിക്കുന്നത്, അതല്ല. ഓക്കേ ഓക്കേ, വേറൊരു സംഭവമാണ്. ഓക്കേ, അമ്മ തന്നെ ആദ്യം കഴിച്ചു നോക്ക്. ഓക്കേ, ഹൈദരാബാദി ബിരിയാണി. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ചിക്കൻ ഇട്ട് കഴിച്ചു, നല്ല സോഫ്റ്റ് കാണിച്ചു. ഇവിടെ തലശ്ശേരി ബിരിയാണി ആണെങ്കിലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ഉണ്ടോ ചിക്കൻ? ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മളിപ്പം ഒരു 12 മണിയായി, നല്ല ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചു, നമ്മളതേ അടിപൊളി ഒരു ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് പോയി. നല്ല ബിരിയാണി, നല്ല ബിരിയാണി, എക്സ്ട്രീം ഗുഡ് ഒന്നും പറയല്ല, പക്ഷെ നമ്മൾ ഇന്നലെ കഴിച്ച അടിപൊളിയായിരുന്നു കേട്ടോ. അത് നമ്മൾ കഴിച്ചത് ബിരിയാണീസ് ആൻഡ് ഹൈടെക് സിറ്റിയിലെ ബിരിയാണീസ് ആൻഡ് മോർ എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ്. അടിപൊളി ബിരിയാണിയാണ്, അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മള് കഴിച്ചത് ഹൈദരാബാദി ദം ബിരിയാണി എന്ന് പറഞ്ഞൊരു ഇതാണ് ചിക്കൻ. അതെ, ചെറുതായിട്ട് മലയാളി കട ആയതുകൊണ്ട് അറിയില്ല, ചെറിയൊരു പക്ഷെ കൊള്ളായിരുന്നു. അതെ, നമ്മള് ബിരിയാണി കഴിച്ചിട്ട് ഇതാ നമ്മുടെ യാത്ര തുടരുകയാണ്. ഇപ്പൊ നമ്മൾ ആന്ധ്രാപ്രദേശിൽ എത്തി കേട്ടോ. യെസ്, തെലുങ്കാന കഴിഞ്ഞ് നമ്മളത് ആന്ധ്രാപ്രദേശ് എത്തി. ആന്ധ്രാപ്രദേശിലൂടെ നമ്മളത് യാത്ര ചെയ്തോണ്ടിരിക്കുന്നതാണ്. ചൂടെന്നൊക്കെ പറഞ്ഞ ഇതാണ് ചൂട്. പച്ചപ്പത്ര കാണിക്കുന്ന ചൂട്, ഇതിലിപ്പോ 37 ആണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞ 45 ഡിഗ്രി എങ്കിലും കാണും വെളിയിൽ. കുട്ടികൾ സഹിക്കാൻ പറ്റുന്ന ചൂടാണ്. വെളിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതായി പോയി. ഞാനിവിടെ നാട്ടിൽ പോയിട്ട് വല്ല ഫേഷ്യൽ അപ്ലീച്ച് ആകുന്നത് ചെയ്യാൻ പോകും. എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇതൊന്നും വിളപ്പിക്കാൻ പറ്റൂ. ഫുൾ കറുത്ത് ഇല്ലാതായി പോയോ? അമ്മു അതുപോലെ തന്നെ, അമ്മു ട്രിപ്പ് തുടങ്ങിയപ്പോഴേ കറുത്ത്. പക്ഷെ കാശ്മീർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നം വന്നു തുടങ്ങി അല്ലേ? ഭയങ്കര ചൂടായി പോയി. ഇത്രയും തണുപ്പത്ത് നിന്ന് ഇങ്ങനെ ഈ ചൂടുള്ള പ്രദേശത്തോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും താങ്ങാൻ പറ്റുന്നുണ്ടോ? ഒന്നാമത് കാശ്മീർ ഒരു എത്ര ദിവസം, 7 ദിവസം അടുപ്പിച്ച് നമ്മൾ ഉണ്ടായിരുന്നു. ഓ, ഒരുവിളിയിരുന്നു അല്ലേ? അപ്പൊ ചൂട് തേടാ, ചൂട് വേണോന്ന് പറഞ്ഞേ. ഇപ്പൊ അയ്യോ ചൂടേ, റൂമൊക്കെ ബെഡൊക്കെ ഭയങ്കരമായിട്ട് ഹീറ്റ്, ഹൈ ഹീറ്റിലൊക്കെ ചെയ്ത് അങ്ങനെയാണ് വെക്കുന്നത്. നമ്മളിപ്പോ ആന്ധ്രയിലൊരു സ്ഥലത്തൂടെ പോണാണ് അല്ലേ? ഗൂട്ടി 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 അവിടെ പനമരങ്ങളുണ്ട്. തമിഴ്നാട്ടിലൊക്കെ കാണും പോലെ പനമരങ്ങള്, പിന്നെ അതുപോലെ തന്നെ ഈ നൊങ്കില്ലേ, ഈ പന നീട്ടണം, നൊങ്കൊക്കെ വിൽക്കാൻ വേണ്ടിട്ട് ആൾക്കാർ വഴിയിൽ നിപ്പുണ്ട്. കാണിച്ചില്ല, രണ്ടു പ്രാവശ്യം കൈ കാണിച്ചു. ഞാൻ വെച്ച വല്ല ടയർ പഞ്ചർ ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്ലോ ആയി തിരിച്ചപ്പോ നോക്കി, നൊങ്ക് വെച്ചിടക്കാരൻ ഇങ്ങനെ വിളിക്കുന്നത്. ഗൂട്ടി ഗൂട്ടി ഇവിടെ നിന്ന് വലത്തോട്ടാണ് കേട്ടാ, വലത്തോട്ടാണ്. ഇവിടെ ഫുള്ള് ഇതുപോലെ വിജനമായ റോഡാണ്, ഇടയ്ക്കിടയ്ക്ക് ഒരു ടോള് വരും, പിന്നെ ഫുൾ വിജനമായ റോഡ്. കണ്ടാ, വലിയ കൃഷി ഒന്നും ഉണ്ടെന്നൊന്നും തോന്നല്ല, മൊത്തം ഡ്രൈ ആയിട്ട്. എനിക്ക് കൃഷി ചെയ്യാൻ വേണ്ടി ഒരു ഒഴുതൊക്കെ ഇട്ടിട്ടുണ്ട്, എനിക്കത് കൃഷി ചെയ്യാൻ വേണ്ടിട്ടായിരിക്കും. അപ്പൊ ഇതിനിടയിൽ ഇവിടെ അമ്മൂനിപ്പൊ ഐസ്ക്രീം വേണോ? നല്ല ചൂടാണ്, ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. 42 ഡിഗ്രി ചൂടില് ഒരു ഐസ്ക്രീം കിട്ടിയേ കൊള്ളാം. അമ്മുവിന്റെ ഇപ്പോഴത്തെ ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീഡിയോയിൽ കാണിക്കാലോ, ഐസ്ക്രീം മേടിക്കാനൊക്കെ. അപ്പൊ വീഡിയോ എനിക്കല്ല, ഇപ്പൊ വീഡിയോയ്ക്ക് വേണ്ടിട്ടാണ്. ഇപ്പൊ സ്വീറ്റ്സ് എല്ലാം എവിടെ പോയാലും കൊറേ സ്വീറ്റ്സ് എനിക്കല്ല, വീഡിയോയ്ക്ക്. അതേത് സിനിമയിലും അങ്ങനെ പറയണ, അത് കലോഭവൻ മണി. ഞാനല്ല വെള്ളം പറയണതാണ്, കുബേരനില് അടിപൊളി തീർത്ത് വിജനമായ റോഡ്. വലിയ ഇതുപോലെ ലോറിയും ഒക്കെ ഉണ്ട്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ലാതെ ചൂട്. 42 ആണ് ഇപ്പൊ വണ്ടിയിൽ കാണിക്കുന്നത്. അപ്പൊ വെളിയിലൊരു 45 അടുപ്പിച്ചുണ്ട്. ഇമ്മാതിരി ചൂടടിക്കും, അതും ചൂട് ടൈം തുടങ്ങിട്ടേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ ഇന്ന് മഴ പെയ്തെന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. രണ്ടു ദിവസമായിട്ട് മഴ പെയ്യണെന്നാണ് വീട്ടിൽ വിളിച്ചു പറഞ്ഞത്. ഈ റോഡിൽ ഇപ്പൊ ഒരു മുട്ട ഇട്ട് ഓംലെറ്റ് ഇട്ട് വരും.
ഇതുപോലത്തെ ചെറിയ ചെറിയ ഹോട്ടൽസ് കണ്ട് വരും ഇടക്കിടക്ക്. പിന്നെ ധാബകളുണ്ട്, രാജസ്ഥാനി ധാബ, പഞ്ചാബി ധാബ, അങ്ങനെ ഓരക്കാർക്ക് വേണ്ടിട്ട് കുറെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇനി ഏകദേശം ഒരു 150 സംതിങ് കിലോമീറ്റേഴ്സ് ആണ് ഉള്ളത് ബാംഗ്ലൂരിലേക്ക് അല്ലേ. അങ്ങനെ നമ്മളിത് ഇപ്പോ നമ്മുടെ കർണാടക ബോർഡർ ക്രോസ് ചെയ്തേ ഉള്ളൂ. അപ്പൊ ഒരു ചെറിയ ചെക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ മു. പക്ഷെ അത് നമ്മുടെ നോർമൽ റുട്ടീൻ ചെക്കപ്പ് ആണ്, അതായത് കൊറോണ സീൻ ഒന്നും അല്ല, നമ്മുടെ നോർമൽ ആയിട്ട് ആർ സി ഇൻഷുറൻസ് പൊല്യൂഷൻ അതായിരുന്നു. അപ്പൊ അതൊക്കെ കാണിച്ച് തിരിച്ചു വന്ന് വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങള് ബാംഗ്ലൂരിൽ ട്രാവൽ ചെയ്യുന്ന കർണാടക ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അടുത്ത മാസം 1st മുതൽ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വിശദമായിട്ട് അറിയത്തില്ല, കാരണം കുറച്ചുകൂടെ ടൈറ്റ് ആക്കാൻ വേണ്ടി പോണേണ്. അപ്പോ അതാണ് നമ്മൾ മെയിൻ ഇന്ന് പെട്ടെന്ന് തന്നെ ഓടി കയറിയത് അല്ലേ. എനിക്ക് ഒരു ദിവസം കൂടെ ഹൈദരാബാദിൽ നിന്ന് നിൽക്കായിരുന്നു. 1st തൊട്ട് 1st ശരിയാണ്. അപ്പൊ അതിന് നിൽക്കാതെ പെട്ടെന്ന് കയറിയതാണ്. പിന്നെ നമ്മളിന്ന് ബാംഗ്ലൂരിൽ ഒരു ദിവസം നിൽക്കുന്നുള്ളൂ, അത് കഴിഞ്ഞ് നേരെ കോയമ്പത്തൂർ വഴി കേരളത്തിലോട്ട് കയറണയാണ്. പിന്നെ നമ്മുടെ ഒരുപാട് രണ്ടുമൂന്ന് സബ്സ്ക്രൈബ് ഒരുപാടല്ല, പിന്നെ നമ്മുടെ രണ്ടുമൂന്ന് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നല്ലേ മു, അവരുടെ അവിടെ നിൽക്കാനൊക്കെ ആയിട്ട്. അപ്പോ ഞാനിപ്പോ എന്തായിരുന്നാലും നമ്മൾ ഒരു ദിവസം ഇവിടെ കാണത്തുള്ളൂ അല്ലേ, അതും ഒരു നൈറ്റ്. ഇതേ കണ്ട ഇപ്പൊ തന്നെ 5 കഴിഞ്ഞു, ഒരു രാത്രിക്ക് വേണ്ടി മാത്രമാണ്. അതെ, അപ്പൊ ഒരു രാത്രിക്ക് വേണ്ടി അവരെ ബുദ്ധിമുട്ടിക്കുന്നത് നമുക്ക് ഒട്ടും താല്പര്യമില്ല. നമ്മളിനി വരും, നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നതാണ് പറയരുത്. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളൊന്നും ബുദ്ധിമുട്ടിക്കാത്തത്. അതായത് ഫ്രണ്ട്സ് ഉണ്ട്, അമ്മൂന്റെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉണ്ടല്ലേ, ഭാര്യയും വലുതായിട്ട് ബുദ്ധിമുട്ടിക്കാനും വേണ്ടല്ലേ. നമ്മളൊരു ഇത് വന്നിട്ട് ഒരു നൈറ്റിന്റെ പ്രതീക്ഷയിലുള്ളൂ, നമ്മളൊരു റൂം എടുത്തു. ഒരു മൂന്നാല് ദിവസം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ ഒരു രാജ്യത്തേക്ക് വേണ്ടി ബുദ്ധിമുട്ടിക്കുന്ന മോശമാണ്. അതുമല്ല എനിക്കൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, നമ്മുടെ സബ്സ്ക്രൈബർ വരുമ്പോഴത്തേക്കും അവര് നമ്മൾ അവരോട് എൻജോയ് ചെയ്യുക, അവരോട് ഒന്ന് കറങ്ങാൻ പോവുക, അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നമുക്ക് പെട്ടെന്ന് പോവുകയും വേണം, ചുമ്മാ നിക്കാനും വരാത്തൊരു മനസ്സിലായി. അപ്പൊ അതാണ് നിക്കാത്തത്. അങ്ങനെ നമ്മളിതേ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മള് ബാംഗ്ലൂർ ഒരു അടിപൊളി റൂമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ബാംഗ്ലൂർ ഇവിടുന്ന് 100 km ആണ്, കറക്റ്റ് 100 km. ഒരു മണിക്കൂർ 49 മിനിറ്റ് കാണിക്കുന്നത്. യെസ്, അപ്പൊ നമുക്ക് നമ്മുടെ യാത്ര തുടരാം. കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് ഈ കാണുന്ന ഈ കാഴ്ച തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല. കാരണം NH44 ആണ്, അതുകൊണ്ടാണ് കാഴ്ചകളൊന്നും വലുതായിട്ട് കാണിക്കാം. അതെ, നമ്മള് കഴിഞ്ഞവണ ഇതുവഴി വന്നപ്പോഴത്തേക്ക് നമ്മള് മറ്റേ കാട് വഴി കയറില്ലേ, അത് എന്റെ അടുത്ത് 1-2 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ റൂട്ട് കുറച്ച് റൗണ്ട് അടിപ്പിക്കുന്ന സത്യമംഗലം ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഇത്തിരി റൗണ്ട് അടിപ്പിക്കുന്നതാണ്. പക്ഷെ സത്യത്തില് ആ റൂട്ട് വഴി വന്നോണ്ട് നമുക്ക് കുറെ കാഴ്ചകൾ കിട്ടിയില്ലേ. സത്യം, നമ്മള് വന്നിട്ടില്ലാത്ത റൂട്ടായിരുന്നു. അതല്ല, അതിങ്ങനെ 2-way ആണ്. നമ്മൾ ഈ 4-lane ഇങ്ങനെ ഹൈവേയിൽ പോകുമ്പോഴത്തേക്കും വലിയ വലിയ കാഴ്ചകളൊന്നും പെട്ടെന്ന് കാണാനും പറ്റൂല. പിന്നെ എനിക്കൊന്നും ആൾക്കാര് പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് അവിടെ പെട്ടെന്ന് എത്തണമെങ്കിൽ അങ്ങനെ പോകണമെന്നായിരുന്നു സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ അവിടെ പറഞ്ഞത്. അപ്പൊ അതാണ് നമ്മുടെ എല്ലാ കാര്യത്തിനും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ, എല്ലാ കാര്യങ്ങളും. നമ്മൊരു ബാംഗ്ലൂർ, അങ്ങനെ നമ്മൾ നമ്മൊരു ബാംഗ്ലൂരിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബാംഗ്ലൂർ സിറ്റി അടിപൊളിയല്ലേ. ഈ ബാംഗ്ലൂർ ഡേ സിനിമ കണ്ടതിന് ശേഷമാണ് എല്ലാവർക്കും ബാംഗ്ലൂർ പോകണമെന്ന് ആഗ്രഹം വന്നത് അല്ലേ അമ്മു. അതെ, ചില സിനിമകള് നമ്മളെ വളരെ വല്ലാതെ രീതിയിൽ ആൾക്കാരെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതെ, എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇത് കണ്ട് ഉസ്താദ് ഹോട്ടലാണിട്ട് നമ്മള് കോഴിക്കോട് പോയി. കോഴിക്കോട് ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. കോഴിക്കോട് ബീച്ചിലൂടെ ഉസ്താദ് ഹോട്ടൽ തിരക്കി നടന്നിട്ടുണ്ട് ഞാൻ സുഹൃത്തുക്കളെ. ബാംഗ്ലൂർ ആകെ മാറി. എന്തറിയാമോ, സത്യത്തിൽ ട്രാഫിക് ഒക്കെ നല്ല കുറച്ച് ഡീസന്റ് അതാണ് അവിടത്തെ ഭ്രാന്ത് കണ്ടിട്ട് ഇവിടെ മാറിയത്. അമ്മു ശരിക്ക് സൂം ചെയ്തോ സിംഹത്തിന്? സോറി, ഗോപ്രോയിൽ സൂം ചെയ്യാൻ പറ്റില്ല. നമ്മള് സിംഹം പിടിച്ചു പറഞ്ഞിരുന്നടാ ബാംഗ്ലൂരിൽ. നമ്മളെ സിംഹം കടിച്ചു, തലനാഴിയേക്ക് രക്ഷപ്പെട്ടു. സിംഹം വരുന്നടാ ഓടിക്കോ. ബാംഗ്ലൂർ സിറ്റിയിലെ സിംഹം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ക്രോപ്പ് ചെയ്തിടാ. ബാംഗ്ലൂർ സിറ്റിയിലെ സിംഹം
ബാംഗ്ലൂർ സിറ്റിയിലെ സിംഹം എന്നൊക്കെ പറഞ്ഞിട്ട് പൊളി. അങ്ങനെ ഇതുണ്ടോ? ഇതെന്താന്ന് അറിയാമോ? ഈ നെറ്റ് ഇട്ടിരിക്കുന്ന എന്താണ്? എനിക്ക് എനിക്കൊന്ന് ഗോൾഫ് കോഴ്സ് ആയിരിക്കും. ഇതൊരു അടിപൊളി ജംഗ്ഷൻ. ഐ ടി സി ഒക്കെ ഉണ്ട് ഇവിടെ. ഐ ടി സിക്ക് സ്വന്തമായിട്ട് ബ്രിഡ്ജ് ഉണ്ട്. അങ്ങനെ കൊറേ കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ പോണ ഇന്ദിരാ നഗറിലാണ് അല്ലെ? ഗോൾഫ് കോഴ്സ് തന്നെ കണ്ടാണ്ട. എനിക്ക് ഓർമ്മ ഉണ്ട്, നമ്മൾ അന്ന് കണ്ട അടിപൊളിയല്ലേ. സിറ്റിയുടെ ഒത്ത നടുക്ക് ഒരു ഗോൾഫ് കോഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂർ നമ്മളിപ്പോ പോകുന്നത് ഇന്ദിരാനഗറിലേക്ക്. നമ്മളിപ്പോ പോകുന്നത് ഇന്ദിരാനഗറിലോട്ടാണ്. ഇന്ദിരാനഗറില് ഒരു എന്താണ് ആ ഹോട്ടലിന്റെ പേര്? ഒക്ടേവ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇന്ദിരാനഗറിലോട്ടാണ്. അപ്പൊ അവിടെ ഇന്നത്തെ സ്റ്റേ ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മള് ബാംഗ്ലൂർ എപ്പോ വന്നാലും ഏകദേശം ആ ഒരു ഏരിയ തന്നെയാണ് ബുക്ക് ചെയ്യാറുള്ളത് അല്ലേ? അതെ. അപ്പോ നമുക്ക് ഹോട്ടൽ എത്തിയിട്ട് കാണാം. നമ്മള് ഇവിടെ ഹോട്ടലിലെത്തി. ഒക്ടേവ് ഹോട്ടൽ എന്നാണ് ഹോട്ടലിന്റെ പേര്. അപ്പൊ ഞാൻ റൂം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബെഡ് ഉണ്ട്, ഇരിക്കാനുള്ളൊരു സോഫയുണ്ട്, എ സി, മിറർ, പിന്നെ ടി വി, പിന്നെ ഒരു ചെറിയൊരു റാക്കൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു വാഷ്റൂം ഉണ്ട്. പിന്നെ ഒരു ഷവർ സ്പേസ് ഉണ്ട്. പിന്നെ നല്ലൊരു വാർഡ്രോബ് ഉണ്ട്. മിനി ബാർ ഉണ്ട്. മിനി ബാർ ഉണ്ടോ? ഇല്ല, അതിനകത്തുണ്ടല്ലേ. ആ ശരി, അതായിരിക്കും. ഒരു ചെറിയൊരു മിനി ബാർ ഉണ്ട്. അത്യാവശ്യം തരക്കേട് ഇല്ലാത്ത ഒരു നല്ല റൂം അല്ലേ? 1200 രൂപയാണ് ഇവിടുത്തെ ഒരു ദിവസത്തെ റെന്റ്. അപ്പൊ നമുക്ക് വീഡിയോ ഇവിടെ ചെയ്യണ്ടേ അല്ലേ അമ്മു? അപ്പൊ വീഡിയോ ഇവിടെ ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ എഴുതുക. അപ്പോ ഇനി ഒരു വീഡിയോ ആയിട്ട് വരണവരേക്കും ഇറ്റ്സ് മീ അൽസമിൽ ഫൈ സൈനിങ് ഓഫ്. ബൈ ബൈ.